ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ ബാക്ക്ഗ്രൗണ്ടില് സൗണ്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ. അപ്പുറത്ത് ബിൽഡിംഗ് പൊളിക്കുക, അതിന്റെ ഭയങ്കര ബഹളം ഇവിടെ. അത് പൊളിച്ച് തീരുന്ന ഇനി ഇത് ഉണ്ടാവും വിചാരിക്കുന്നു, എനിക്കറിയില്ല. ചെറിയ സൗണ്ട് ഉള്ളു മാതാജി. ബുദ്ധിമുട്ടില്ല. ചെറിയൊരു സൗണ്ട്, കുഴപ്പമില്ല. അപ്പുറത്തെ റൂമിൽ ഒട്ടിരിക്കാൻ പറ്റുന്നില്ല, അപ്പൊ ഞാനത് ഇപ്പുറത്തേക്ക് വന്നത്. എന്തായാലും എനിക്ക് തോന്നുന്ന ഒരു 2 നിലയാണ്. അത് പൊളിച്ച് തീരുന്നവരുള്ള പ്രശ്നം ഉണ്ടാവും നമുക്ക് മിക്കവാറും. ഉച്ചയ്ക്കലത്തെ ക്ലാസ്സിലാ പ്രോബ്ലം വരെ, രാവിലെ ഭയങ്കര പ്രോബ്ലം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 17ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. ഒരു അധ്യായം കൂടി ഉള്ളു നമ്മുടെ അല്ലെ, 18 അധ്യായം ഭഗവത്ഗീത 2ാമത്തെ ലെവല് നമ്മളെ തീരാനായിട്ട്. 18 ദിവസത്തെ ക്ലാസ് എന്ന് പറഞ്ഞു വന്നതല്ലേ നമ്മള്. ഹരേ കൃഷ്ണ. ഇപ്പൊ 18 ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ 18 ദിവസം അല്ല, 1 മാസത്തിന് മേലെ ഉണ്ടാവും. 1 മാസത്തിന് മേലെ പോകും അല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഇന്നലെ നമ്മൾ ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ളവരുടെ സ്വഭാവങ്ങളെ കുറിച്ച് പറഞ്ഞു. ദൈവിക ഗുണങ്ങൾ 26 ഗുണങ്ങളെ കണ്ടു. ആസുരിക സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കൊടുക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും ആസുരികമായ യോനികളിൽ ജനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മൾ അതില് ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാനെ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതായത് കൃഷ്ണാവബോധം പരിശീലിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ബദ്ധാത്മാവിന് കാണുന്ന 4 ന്യൂനതകളെ കുറിച്ച് നമ്മൾ കണ്ടു. പിന്നെ നമ്മളെ ഈ ഭൗതികമായ എല്ലാ ക്ലേശത്തിനും കാരണം എന്താണ്? ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളെയും പ്രമാണങ്ങളൊക്കെ നമ്മൾ അനുസരിക്കാത്തത്, അല്ലെങ്കിൽ അതിനെ വെറുപ്പ്, അതിനോട് കാണിക്കുന്ന ഒരു വെറുപ്പാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇന്ന് 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താ അർത്ഥം അറിയാവോ? ശ്രദ്ധ വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസം. അപ്പൊ നമ്മള് പറഞ്ഞു നമ്മുടെ ഗുണങ്ങൾ, പ്രകൃതിയുടെ സ്വഭാവം, 3 ഗുണങ്ങൾ അനുസരിച്ച് നമ്മളിൽ എന്ത് വരും? ആ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതിനനുസരിച്ച് നമ്മളെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളും വരും. അതേപോലെ തന്നെയാണ് നമ്മളിൽ എന്തും വരുന്നത്? വിശ്വാസം വരുന്നത്. ഈ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മളിലെ വിശ്വാസങ്ങളും വരും. സത്വഗുണത്തിലുള്ളവരുടെ വിശ്വാസം വേറെ ആയിരിക്കും, തമോ ഗുണത്തിലുള്ളവരുടെ വിശ്വാസം വേറെ. അപ്പൊ ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് എന്തുണ്ടാവും? വിശ്വാസങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് വിശ്വാസം മാത്രമല്ല, ഭക്ഷണക്രമങ്ങൾ, യജ്ഞങ്ങൾ, ദാനം, തപസ്, ഇതൊക്കെ എന്തിനനുസരിച്ച് മാറ്റം വരും? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റം വരും. അപ്പൊ നമുക്ക് ഈ അധ്യായം കഴിയുമ്പോഴേക്കും നമ്മളെ കാര്യത്തിലൊരു തീരുമാനമാകും നമ്മൾ ഏത് ഗുണത്തിലുള്ളതാണെന്ന് അല്ലേ. കാരണം ഭക്ഷണക്രമം മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക്. യജ്ഞത്തെക്കുറിച്ച്, ദാനത്തെക്കുറിച്ച്, തപസ്സിനെ, അതായത് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ അതിൽ ഏതിലാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതാണ് നല്ലൊരു അധ്യായമാണ്, ചെറിയൊരു അധ്യായമാണ്, പെട്ടെന്ന് മനസ്സിലാവാവുന്ന ഒരു അധ്യായം കൂടിയാണത്. 17ാമത്തെ അധ്യായം വളരെ സിമ്പിളായിട്ടുള്ളൊരു അധ്യായമാണിത്. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു വിശ്വാസമാണെന്ന്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ ഇതും ചെറിയൊരു അധ്യായം തന്നെയാണ്. 28 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. 6 ഭാഗങ്ങളായിട്ട് ഈ അധ്യായത്തിനെ തിരിച്ചിരിക്കുകയാണ്. അപ്പൊ 1ാമത്തെ ഭാഗത്തില് 7 മുതൽ വരെയുള്ള ശ്ലോകത്തില് ഓരോ ഗുണങ്ങളുടെ
ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും ആരാധനയൊക്കെ നിർണ്ണയിക്കുന്നതായിട്ട് പറയുന്നതാണ് 7 വരെയുള്ള ശ്ലോകങ്ങളിലെ. 8 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിലെ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറയുന്നു. 11 മുതൽ 13 വരെയുള്ള ശ്ലോകത്തിലെ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെക്കുറിച്ചും 14 മുതൽ 19 വരെയുള്ള ശ്ലോകത്തിലെ 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ചും 20 മുതൽ 22 വരെയുള്ള ശ്ലോകത്തിലെ 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെക്കുറിച്ചും പറയുന്നു. 23 മുതൽ 28 വരെയുള്ള ശ്ലോകത്തിലെ ഓം തത്സത് എന്നതിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ 6 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായം നമ്മൾ തിരിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമത്തെ ഭാഗം 1 മുതൽ 7 വരെയുള്ള ഭാഗം നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമാഹോരജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പോൾ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. കാരണം കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ശാസ്ത്രവിധികൾ അനുസരിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് അത് തന്നെയാണ്. ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഒരു മനുഷ്യനെ ഈശ്വര ഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ച് പോരുന്നവരിൽ സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണത നേടാൻ സാധിക്കോ? യഥാർത്ഥ ജ്ഞാനികളായിട്ടുള്ളവർക്ക് പരമോന്നതയിലെത്താനായിട്ട് സാധിക്കോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിൽ വിശ്വസിച്ചുറപ്പിച്ച ഈശ്വരന്മാരെയോ മനുഷ്യന്മാരെയോ ദേവന്മാരെയോ ഉപാസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിൽ സാഫല്യമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അർജുനൻ ചോദിക്കുന്നത് ഇത്രയാണ്. ബേസിക്കലി എന്താണ് ചോദിക്കുന്നത്? ഇതൊന്നും അനുസരിക്കാതെ, ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർ, ഈ വേദങ്ങളും നിയമങ്ങളൊന്നും പാലിക്കാതെ തന്നിഷ്ടത്തിന് ജീവിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് പരിപൂർണത നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇവിടെ ആരുടെ ചോദ്യം? അർജുനന്റെ ചോദ്യം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സ്വസ്വഭാവച സാത്വികീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സ്വാത്വികമോ രാജസികമോ താമസികമോ തീരുന്നു. അപ്പോൾ എങ്ങനെ പറഞ്ഞത്? ആ ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന്റെ പൂർവ്വ ആർജിതമായിട്ടുള്ള ഗുണങ്ങൾക്കനുസരിച്ച്, അപ്പൊ മുന്നേ ചെയ്ത് നമ്മുടെ കർമ്മത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ, ആ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതും എങ്ങനെയാണ്? പൂർവ്വജന്മത്തിൽ നമ്മളെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതിന്റെ അനുസരിച്ച് തന്നെയാണ് ഈ പ്രകൃതി ഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആകും. ഇനി അതിനെ കുറിച്ചാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പറയുന്നത് മൂന്ന് തരത്തിലുള്ളവരെ കുറിച്ച് പറയാണ്. ഭക്തനെ കുറിച്ചും കാമിയെ കുറിച്ചും ജ്ഞാനിയെ കുറിച്ചും. അപ്പോൾ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഏത് തലത്തിലാണ്? ശുദ്ധ സത്വത്തിലായിരിക്കും ഭക്തൻ ഉണ്ടാവുക. ആ ശുദ്ധ സത്വത്തിലാണ് ഭക്തൻ ഭക്തി ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞ? ശുദ്ധ സത്വത്തിൽ ഇരുന്നിട്ട് അത് ഭക്തി ഉണ്ടാകും. ഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് കടക്കും. ആ പ്രേമഭക്തിയിൽ നിന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ സാധിക്കും ഒരു ഭക്തന്. ശുദ്ധസത്യത്തിലായിരിക്കും. അത് അശുദ്ധസത്തിൽ എത്തുമ്പോൾ എന്താണ്? ഒരു ഓട്ടോമാറ്റിക്കലി ഭക്തനായിരിക്കും. ഭക്തനിൽ നിന്നും ഉയർന്നത് പ്രേമഭക്തിയിലെത്തും. പ്രേമഭക്തിയിൽ നിന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതാണ് ആർക്ക്? ഭക്തന്. ഒരു ജ്ഞാനിയാണെങ്കിലോ സത്വഗുണത്തിലായിരിക്കും. ജ്ഞാനം നേടാൻ സാധിക്കും. ജ്ഞാനത്തിലൂടെ മുക്തി നേടുന്നു. മുക്തിയിലൂടെ എവിടെയാണ് എത്തുന്നത്? ബ്രഹ്മത്തില്, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലേക്കാണ് ലയിക്കുന്നത് ആര്? ഒരു ജ്ഞാനി. കാമിയാണെങ്കിലോ, അതായത് കാമികർമ്മം ചെയ്യുന്നവര്, അങ്ങനെയുള്ളവരാണെങ്കിലോ രജോ ഗുണത്തിലായിരിക്കും. കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ കാമികർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. ആ ഫലം അനുഭവിക്കാൻ എവിടേക്ക് പോകും? സ്വർഗലോകത്തിലേക്ക് പോകും. അപ്പൊ ഒരു ഭക്തൻ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തും. ജ്ഞാനി ബ്രഹ്മത്തിലേക്കും. ഒരു കർമ്മി അതായത് കാമികർമ്മം ചെയ്യുന്നവര് സ്വർഗലോകത്തിലേക്ക് പോകും. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. അതായത് ഒരു പ്രത്യേക ഗുണത്തിലുള്ള
അന്ധവിശ്വാസം കൊണ്ട് ആർക്കും എന്ത് സാധിക്കില്ല? പരിപൂർണത നേടാൻ സാധിക്കില്ല. അതിനെന്ത് വേണം? വിശ്വാസിനായ ഒരു ഗുരുവിനെ സഹവസിച്ച് ശ്രദ്ധയോടുകൂടി ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. ഉയർന്നാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരിപൂർണത നേടാനും ഭഗവാനെ പ്രാപിക്കാനും നമുക്ക് സാധിക്കുന്നത്. ഇനി അടുത്തത് പറയുന്നു, സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവിത സത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും എന്താണ്? ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കും. ആ വളർത്തിയെടുക്കുന്ന ആ ഗുണങ്ങൾക്കനുസരിച്ച് ജീവാത്മാക്കൾക്ക് എന്താണ്? ഓരോ പ്രത്യേക വിശ്വാസവും ഉണ്ടായിരിക്കും. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സാത്വികതയിലാണുള്ളത്. ഹൃദയത്തിന്റെ മാലിന്യബാധയ്ക്കനുസരിച്ച് വ്യത്യസ്ത പ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. ഈ വിവിധ വിശ്വാസങ്ങൾക്കനുസൃതമായി അനുയോജ്യമായി വെവ്വേറെ ആരാധനാക്രമമുണ്ട്. അപ്പോൾ ഓരോ വിശ്വാസത്തിനനുസരിച്ചും എന്താണ് ആരാധനാക്രമങ്ങൾ വരുന്നത്. നമ്മൾ അതാണ് ഇനി നോക്കുന്നത്. എന്താ പറയുന്നത് ഇവിടെ ഭഗവാൻ? യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാംശ്ചന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പോൾ പറയുന്നത് സ്വാത്വികരായിട്ടുള്ളവർ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവത്തിലുള്ളവർ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവർ ഭൂതപ്രേതങ്ങളെ ആരാധിക്കും. അപ്പോൾ മൂന്ന് ഗുണത്തിലുള്ളവർ ആരെയാണ് ആരാധിക്കുന്നതെന്ന് പറയാണ്. സ്വാത്വികതയിലുള്ളവരാണ് ദേവന്മാരെ ആരാധിക്കുന്നവര്, രാജസിക സ്വഭാവത്തിലുള്ളവർ അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ നമ്മള് മറ്റുള്ളവർ ആരെ ആരാധിക്കുക? ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? അതിവിടെ പറയുന്നില്ലല്ലോ. ആരാധിക്കും? ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? ഭക്തർ, ശുദ്ധ ഭക്തർ, ആര്? ശുദ്ധ ഭക്തന്മാരെ, ശുദ്ധ സത്യത്തിലുള്ളവർ. അതായത് ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതരായവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവര്. മൂന്ന് ഗുണത്തിനും അതീതരായവര് ഭഗവാനെ ആരാധിക്കും. അതായത് ശുദ്ധ സത്യത്തിലുള്ളവര്, വിശുദ്ധ സത്യത്തിലുള്ളവര് ഭഗവാനെ ആരാധിക്കുന്നു. ശ്രീമദ് ഭാഗവതം പറയുന്നു, സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. വിശുദ്ധ സത്താവസ്ഥയിലുള്ളവർ വാസുദേവനെ ആരാധിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നും തികച്ചും മുക്തി നേടി അതീന്ദ്രിയ ഭാവമാർന്നവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ആ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മോചനം നേടുമ്പോഴാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ കാരണം ഭൗതിക പ്രകൃതിയിലെ ഏറ്റവും മുകളിലുള്ള ഗുണം ഏതാണ്? സത്വഗുണാണ്. സത്വഗുണത്തിന്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ അത് എവിടെയായി? ആത്മീയത്തിലേക്ക് വന്നു. ഭൗതിക പ്രകൃതിക്ക് അപ്പുറത്തായത്. അശാസ്ത്രാവിഹിതം ഘോരം തപ്യന്തേയേത ഭോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ ഇമാം ചൈവാന്ത ശരീരസ്ഥം താൻ വീത്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതമായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത തപസ്സനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ എങ്ങനെയുള്ളവരാണ് അസുരന്മാര്? കാമം, ആസക്തി ഇതുകൊണ്ട് പ്രേരിതരായിക്കൊണ്ട് അഹംഭാവത്തോടെ സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെ അല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട്, ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ ആരാണ്? അവരൊക്കെ അസുരന്മാരാണ്. ഇപ്പൊ ഈ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് തപസ് ഇതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവമാണ്. ഇത് സ്വന്തം ശരീരത്തെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയം കൃതങ്ങളായ കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. രാഷ്ട്രീയമായൊരു ലക്ഷ്യം നേടാൻ വേണ്ടി ഉപവാസം അനുഷ്ഠിക്കുന്നത് ഒരു ഉദാഹരണം. ഇത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല. ഒരു ആത്മീയ നമ്മൾ ഈ വ്രതങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ്, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള നമ്മൾ ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ ഉള്ള നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടല്ല നമ്മൾ എന്തനുഷ്ഠിക്കുന്നത്? ഉപവാസങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പൊ മതഗ്രന്ഥങ്ങൾ ഉപവാസം നിർദ്ദേശിച്ചിട്ടുള്ളത് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്.
അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഉപവാസം അനുഷ്ഠിക്കേണ്ടത്. അല്ലാത്ത ഉപവാസം അനുഷ്ഠിക്കുന്നത് തികച്ചും എന്താണ്? ആസുര സ്വഭാവികളാണെന്നാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തം പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യസ്തങ്ങളെ പറ്റി കേട്ടുകൊള്ളു. അപ്പോൾ ഇവിടെ മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിലും എന്തുണ്ടാവും? ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവും. ഇതും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മാറ്റം ഉണ്ടാവും. ഓരോ ഗുണത്തിനനുസരിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാകും. യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അപ്പൊ ഭഗവാൻ ഇനി ഓരോന്നിനി പറഞ്ഞു തരാനായിട്ട് പോകുന്നത്, ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്ത് ചെയ്യാമെന്നും പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ലെന്നും. വേദനിർദ്ദേശം അനുസരിച്ചല്ല, അവർ സ്വയം തന്നെ പറയുന്നതാണ്. അതായത് ജനങ്ങളെ വഴിതെറ്റിക്കാനുള്ള പദ്ധതികളാണ് ഇതെല്ലാം. ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണെന്ന് ഇവിടെ അർത്ഥത്തിൽ പറയുന്നത്. അപ്പൊ ഇനി 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് സാത്വികരായിട്ടുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. ആയു സത്വബലാരോഗ്യം സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിരാകൃത്യ ആഹാര സാത്വിക പ്രിയഃ. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായിട്ടുള്ള ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ദീർഘായുസ് നൽകുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസമായിട്ടുള്ളത്, അതായത് ടേസ്റ്റ് ഉള്ളത്, പ്രീതികരമായിട്ടുള്ളത്, പിന്നെ സ്നിഗ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണം, ആസ്വാദികരമായിട്ട്, അതായത് നമ്മുടെ ശരീരത്തിന് ഊർജവും ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. കട്മള ലവണ തീഷ്ണ രൂക്ഷാവിദാഹിനഃ ആഹാര രാജസാ ശ്രേഷ്ഠ്യ ദുഃഖ ശോകാമയപ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ രാജസ സ്വഭാവികൾ എങ്ങനെയുള്ളതാണ് ഇഷ്ടപ്പെടുന്നത്? കയ്പുള്ള ഭക്ഷണം. കയ്പ് എന്ന് വെച്ചാൽ നമ്മൾ കയ്പ്പിക്കാന കയ്പല്ല, കയ്പ് എന്ന് വെച്ചാൽ കഴിക്കുമ്പോൾ നമുക്കൊരു കയ്പ് തരുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ഭയങ്കര പുളിപ്പുള്ളത്, ഭയങ്കര ഉപ്പുള്ളത്, ഭയങ്കര ചൂടുള്ളത്, എരിവുള്ളത്, വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ആരിഷ്ടപ്പെടുക? രാജസ സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുക. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് എന്താണ്? രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. അതായത് എല്ലാതും മാർക്ക് കൂടുതലായിരിക്കും. സാധാരണ ഉപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വേണം. പുളിയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ വേണം. ചൂടാണെങ്കിൽ നല്ല ചൂട് വേണം, നല്ല എരിവ് വേണം. അങ്ങനെ എല്ലാതും കുറച്ചും കൂടി എക്സ്ട്രീം ആയിരിക്കും പറയാവർക്ക്. അങ്ങനെയുള്ളവരാണ് ആര്? രാജസ സ്വഭാവത്തിലുള്ളവര്. ഇതുകൊണ്ട് നമുക്ക് എന്താണ്? അസുഖങ്ങളൊക്കെ വരുന്നത് ആയിരിക്കും. മൂന്നാമത്തേത് യാതയാമം ഗതരസം പൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണമാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുക എങ്ങനെയാണ്? ഒന്നാമത് 3 മണിക്കൂർ മുന്ന് പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തത്, ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. ഇവിടെ 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തെന്ന് പറയുന്നത് എന്താണ്? അപ്പൊ നമ്മളൊക്കെ അങ്ങനെ കഴിക്കുന്നവരല്ല. അത് എന്തുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മള് കഴിക്കുന്നത് പ്രസാദല്ലേ? 3 മണിക്കൂർ എന്ത്? ഭഗവാന് നേദിച്ച് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഭഗവാനെ നേദിച്ച് കഴിക്കുക. എന്നാലും 3 മണിക്കൂർ മുന്നെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കേടാവാത്ത ഭക്ഷണം കഴിക്കുക, ഫ്രഷ് ആയ ഭക്ഷണം കഴിക്കുക. നമ്മളിപ്പോ രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം വൈകുന്നേരം കഴിച്ചാൽ അത് കേടാവുന്നുണ്ടോ? ജോലിക്കൊക്കെ പോകുന്നവർ പ്രത്യേകിച്ചും ചെയ്യുന്നുണ്ടാവില്ലേ? അല്ല, ശാസ്ത്രീയപരമായിട്ട് ഇപ്പം കേടാവുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ പ്രകൃതി ചികിത്സകരൊക്കെ അവർ പറയുന്നത് 3 മണിക്കൂർ 4 മണിക്കൂറിന് അപ്പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് തന്നെയാ. അതിന്റെ കാരണം എന്താണ്? അതിൽ ഫംഗസ് വരുന്നാണ് പറയുന്നത്, മൈക്രോ ഓർഗാനിസംസ്.
അപ്പൊ നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണം ഫംഗസ് ഉള്ളതാണോ? രാവിലെ നമ്മളൊക്കെ നാട്ടിലത്തെ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ രാവിലെ തന്നെ ചോറ് വെച്ചേക്കും, എന്നിട്ട് കഴിക്കുന്നത് 1 മണിക്കായിരിക്കും. 3-4 അത് മണിക്കൂർ പാടില്ല എന്ന് തന്നെയാണ് പ്രകൃതി ചികിത്സയിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അത് ഹരേ കൃഷ്ണ. അറിയില്ല, എന്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞതാ. മതി. അല്ല അത് അതാണ് ചോദിക്കുന്നത്, എല്ലാവരോടും ചോദിക്കുന്നത്. എന്താണ് ഐഡിയ നമുക്ക്? അതായത് നമ്മള് ഭക്ഷണം കഴിക്കുന്ന എന്തിനാ? ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അല്ലേ? ആരോഗ്യത്തിന് നമുക്ക് ഊർജ്ജം കിട്ടാൻ വേണ്ടി. ആ ഊർജ്ജം കിട്ടുമ്പോഴാണ് നമുക്ക് പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അപ്പൊ സാധാരണ നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരു 3 മണിക്കൂറിനുള്ളിൽ നമ്മളത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് വേണ്ടത് ഊർജ്ജമാണ്. ആ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടും? ആ ഊർജ്ജം അതിൽ നിന്ന് കിട്ടും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വയറ് നിറയ്ക്കാൻ കഴിക്കാന്നല്ലാതെ അതുകൊണ്ട് വേറൊരു പ്രയോജനം ഉണ്ടാവില്ല. നമ്മൾ ആ കഴിക്കുന്നത് കൊണ്ട് ഗുണം ഉണ്ടാവില്ല. വെറുതെ നമ്മൾ കഴിക്കുന്നു എന്നല്ലാതെ, ഇപ്പൊ കേടായിട്ടുണ്ടാവില്ല അത്. പക്ഷെ എന്താണ്, വെറുതെ നമ്മൾ വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടി കഴിക്കുന്നു എന്നല്ലാതെ ആ കഴിക്കുന്നത് കൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല. അതാണ് 3 മണിക്കൂർ എടുത്ത് പറയുന്നത്. സാധാരണ നമ്മള് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കും. എനിക്ക് നിങ്ങൾ പറയണ കേൾക്കണില്ല ശരിക്കും. ഒരു മിനിറ്റ്. ജീവനാടി ലൈഫ് ഇല്ല എന്ന് പറയും. നമ്മൾ അത്രയും സമയം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പം, ആറി തണുത്ത ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് ലൈഫ് ഇല്ല എന്ന് പറയും. അതെ, അതാണ് ഈ പറഞ്ഞത്. നമുക്ക് എന്തില്ല, അതിന്ന് കിട്ടേണ്ട കാര്യം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ നമുക്ക് ആ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് കിട്ടേണ്ട ഒരു കാര്യം ഉണ്ടല്ലോ, അത് നമ്മൾ ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്. അത് നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ സാധാരണ ഭക്ഷണം ഉണ്ടാക്കി 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ കഴിച്ചിരിക്കണം. നമ്മളെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോബ്ലം ഉള്ളത്. കേരളത്തിന് പുറത്തേക്ക് പോയ ഈ സിസ്റ്റം കുറവാണ്. കാരണം അവരങ്ങനെ ചെയ്യുന്നവരല്ല. അവരെന്ന് വെച്ചാൽ ആ സമയത്ത് പോയി ഉണ്ടാക്കി കഴിക്കുന്നവരാണ് കൂടുതൽ. പുറത്തുള്ളവർക്ക് ശരിക്കും അറിയാൻ പറ്റും. നമ്മളെ നാട്ടിലാണ് ഈ രാവിലെ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ എഴുന്നേറ്റ് ചോറ് വയ്ക്കുന്ന ഒരു സ്വഭാവമാണ് നമുക്കില്ല. നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ശരിക്കും എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടാൽ അറിയാൻ പറ്റും. അവർ രാവിലെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെങ്കിൽ ആ സമയത്ത് ചെന്ന് അവരത് ഉണ്ടാക്കി കഴിച്ചു, അത് കഴിഞ്ഞു. പിന്നെ 12 മണിയാകുമ്പോൾ അവർ കിച്ചണിൽ കയറും. പിന്നെ അവർ ഉച്ചയ്ക്കലത്തെ കാര്യങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞു. പിന്നെ വൈകിട്ട് അവർ അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. നമ്മളാണ് അങ്ങനെ ചെയ്യാത്തത്. അതിന് പല കാരണങ്ങളുണ്ടാവും പണ്ട് രീതിയിൽ. പക്ഷെ ശരിക്കും നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ആ ഊർജ്ജം കിട്ടാൻ വേണ്ടി. അപ്പോഴാണ് നമുക്ക് പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ 3 മണിക്കൂർ കഴിഞ്ഞാൽ വെച്ചാൽ ആ ഭക്ഷണത്തിൽ നിന്ന് ആ കിട്ടേണ്ട സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. അത് നഷ്ടപ്പെട്ടു പോകാണ്. അതിൻ്റെ ആ ഒരു ഫലം കുറഞ്ഞു പോകാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് 3 മണിക്കൂറിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് തമോ ഗുണത്തിൽ പോകുന്നത്. കാരണം നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നില്ലല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ പറയുന്നത് അതിന്റെ ഗുണം നമുക്ക് ഇല്ലാതെ പോകാണ്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞ 3 മണിക്കൂർ നഷ്ടപ്പെട്ട പിന്നെ ദുർഗന്ധമുള്ളത് എന്ന് പറയും. പക്ഷെ പ്രസാദാണെങ്കിലും നമ്മൾ പറഞ്ഞു, പ്രസാദാണെങ്കിൽ നമുക്ക് കഴിക്കാന്ന് പറഞ്ഞു. പ്രസാദാണെങ്കിലും നമ്മൾ 2 ദിവസം 3 ദിവസം വെച്ച് പ്രസാദം നമുക്ക് കഴിക്കാൻ പറ്റുമോ? നമ്മൾ പ്രസാദം എന്ന് ഉദ്ദേശിക്കുന്നത് ചില പ്രസാദങ്ങളുണ്ട്. ഇപ്പൊ ശബരിമലയിൽ നിന്ന് മേടിക്കുന്ന അരവണ പായസം അല്ലെ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒക്കെ പ്രസാദങ്ങൾ ചിലത് ഇപ്പൊ 1 മാസം ഇരിക്കുന്ന അങ്ങനത്തെയൊക്കെ ഉണ്ട്. അല്ലാതെ ഇപ്പൊ പ്രസാദാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കഴിക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. പ്രസാദാണെന്നും പറഞ്ഞിട്ട് നമുക്ക് 1 മാസം എടുത്ത് വെച്ച് കഴിക്കും നമ്മൾ ഇല്ല. ഇപ്പൊ എന്തായാലും നമ്മൾ പ്രസാദം ആ ദിവസം തന്നെ കഴിക്കാൻ നോക്കുക. നമുക്ക് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുണ്ട്, നമ്മളത് പിറ്റേ ദിവസം വെക്കേണ്ട. നമ്മളത് എന്ത് ചെയ്യാന്ന് വെച്ചാല് പക്ഷികൾക്ക് കൊടുക്കുക, കാക്കകൾക്ക് കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും അതിന്റെ പുണ്യം കിട്ടും. നമ്മളത് എടുത്തിട്ട് കഴിക്കുന്നേക്കാളും നല്ലത്. ഇപ്പൊ നമ്മൾ ചോറ് വെച്ചു, നമ്മളെ ചോറ് ബാക്കി വന്നു. ഇപ്പൊ മാതാജി പറഞ്ഞാൽ പ്രസാദമല്ല, അപ്പൊ നാളേക്ക് കഴിച്ചാൽ അത് കുഴപ്പമില്ല എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആ ചോറ് കുറച്ചുള്ള നമ്മൾ എന്ത് ചെയ്യുക, അത് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കുക. കാക്ക നമുക്കറിയാലോ, നമ്മളെ പോലെ തന്നെ ഒരു ജീവാത്മാവാണ്. അതിന്റെ ചെയ്ത കർമ്മത്തിന്റെ അത് കാക്കയായിട്ട് ജന്മം എടുക്കുന്നത്. അതിന് പ്രസാദം കഴിച്ച് അതിന് പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിക്കുമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. നമ്മളത് എടുത്തു വെച്ച് കഴിക്കണം എന്നില്ല പ്രസാദമാണെങ്കിലും. കാരണം ഭക്ഷണം എപ്പോഴും നമ്മളെ ആരോഗ്യത്തിനെ കൂടി നോക്കിയിട്ടല്ല നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പൊ പ്രസാദമാണെങ്കിലും നമ്മൾ അവിടെയും അത് ഇങ്ങനെ ശ്രദ്ധിക്കണം, ചിന്തിക്കണം എന്ന് പറഞ്ഞതാണ് ഇരുന്നിട്ട്. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കറികളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഇപ്പൊ പ്രസാദമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ചക്ക് ഇടത്തേക്ക് ചൂടാക്കി കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ പ്രസാദമാണ്, പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമുക്ക് എഫക്ട് ചെയ്യുന്നതല്ല അതൊക്കെ ഇരുന്നിട്ട്. അപ്പൊ അതിന് നിൽക്കണേലും നല്ലത് ഇപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്നാമത് കുറച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അഥവാ നമുക്കറിയാം ഇത് കൂടുതലാണ്, അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, അത് പക്ഷികൾക്ക് കൊടുക്കുക. പക്ഷികൾക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് പക്ഷെ നമ്മൾ ചവിട്ടുന്ന സ്ഥലങ്ങളാവരുത് ഇട്ട് കൊടുക്കുന്നത്. പ്രസാദം ആയതുകൊണ്ട് നമ്മൾ ചവിട്ടാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ സ്ഥലത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനും അതിന്റെ ഫലം ഉണ്ടാവും, അവർക്കും അതിന്റെ ഗുണം കിട്ടും. അങ്ങനെ ചെയ്താലും മതി നമ്മൾ കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാം.
അപ്പൊ നമ്മള് അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവ രീതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. സത്വഗുണത്തിലുള്ളവരും രജോ ഗുണത്തിലുള്ളവരുടെ അതുപോലെ തന്നെ തമോ ഗുണത്തിലുള്ളവരുടെ 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവ രീതി പറഞ്ഞു. സത്വഗുണത്തിലുള്ളവരെന്താണ്, ശരീരത്തിന് ഓജസ്സും തേജസ്സും കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് അവർ കഴിക്കുന്നതെന്ന് പറഞ്ഞു. രജോ ഗുണത്തിലുള്ളവർ കൂടുതൽ കയ്പും പുളിപ്പും ഉപ്പും ഒക്കെ അടങ്ങിയ എക്സ്ട്രീം ആയിട്ടുള്ള അത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അവർ ഇഷ്ടപ്പെടുന്നത്. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ അത് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അത്തരത്തിലുള്ള ഭക്ഷണമാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദികരവുമാക്കാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. പക്ഷെ ഈ പറഞ്ഞത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ എടുക്കണം. അല്ലാതെ നമുക്ക് ഭഗവാന് നിവേദിച്ച ഭക്ഷണമെന്ന് പറഞ്ഞിട്ട് ഏറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേതി മനഃ സമാധായ സ്വാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെയും അശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഒന്ന് ഫലം ഉദ്ദേശിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുക, കർത്തവ്യ ബോധത്തോടെ ചെയ്യുക. അത്തരത്തിലുള്ള യജ്ഞമാണ് എന്ത് സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രമാകണം ക്ഷേത്ര ദർശനം. അത് ഒരാളെ സാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നരായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ എന്നും ക്ഷേത്രത്തിൽ പോകണം, അപ്പൊ ഞാൻ സാത്വിക ഗുണത്തിലാണെന്ന് ചിന്തിച്ചാല് ചിലപ്പോൾ ആവണമെന്നില്ല. അതായത് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അവിടെ ആരാധന നടത്താനായിട്ട് ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ അത് നമുക്ക് എന്താണ്, അത് സാത്വികമാണ്. അതല്ല നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറെ ലിസ്റ്റുമായിട്ട് കുറെ ആഗ്രഹങ്ങളുമായിട്ടാണ് ഭഗവാനോട് ചെന്ന് പറയാനാണ് പോണെങ്കിൽ അതെന്തല്ല, അത് സാത്വികമായിട്ടുള്ള ക്ഷേത്ര ദർശനം അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതേതിൽ വരും? അതേതായിരിക്കും വരുന്നത്? അങ്ങനെ വന്നാല് നമ്മൾ ആഗ്രഹങ്ങൾ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഡെയിലി അമ്പലത്തിൽ പോവാണെങ്കിൽ ഏത് ഗുണത്തിൽ വരും? രജോ ഗുണത്തിൽ വരും അല്ലെ. അഭിസന്ധായ തൂഫലം ദംഭാർത്ഥാമപി ചൈവയത് ഇച്യതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞം രാജസം എന്നറിയുക. അപ്പൊ ഇവിടെ നമ്മളിപ്പോ പറഞ്ഞത്, അപ്പൊ ഏതെങ്കിലും നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യപ്പെടുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം. വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, വേദത്തിലുള്ള വിധികൾ അനുസരിക്കാതെ, പ്രസാദം വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, പിന്നെ വിശ്വാസവും ഇല്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളവർ. അതായത് നമ്മൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമല്ല നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏതൊരു യജ്ഞം ചെയ്താലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? പ്രസാദം വിതരണം ചെയ്തിരിക്കണം. ഏറ്റവും പ്രധാനമാണ് എന്ത്? പ്രസാദം വിതരണം ചെയ്യാന്നുള്ള. പ്രസാദം വിതരണം ചെയ്യുന്ന നമ്മൾ ആരെങ്കിലും പ്രസാദം കൊടുക്കുന്നത് കണ്ട ചെന്ന് കൈനീട്ടി മേടിക്കണം എന്നാ പറയാം. നമുക്ക് തരുമോന്ന് നോക്കാതെ പ്രസാദം നമ്മൾ കൈനീട്ടി ചെന്ന് മേടിച്ചിരിക്കണം എപ്പോഴും. അങ്ങനെയാണ് പറഞ്ഞത്. പ്രസാദത്തിനെ നമ്മൾ എപ്പോഴും മാനിക്കണം. അപ്പൊ പ്രസാദം വിതരണം ചെയ്യുന്നില്ല, പിന്നെ മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, മന്ത്രം ഉച്ചരിക്കാതെ, പിന്നെന്ത് ചെയ്യുന്നില്ല? പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല. നമ്മൾ എന്തൊരു കാര്യം സ്വീകരിക്കുമ്പോഴും നമ്മൾ എന്ത് കൊടുക്കണം? ദക്ഷിണ കൊടുത്തിട്ട് വേണം സ്വീകരിക്കാനായിട്ട്. അതും നമ്മൾ ചെയ്യുന്നില്ല. ഇതെല്ലാം കൂടാതെ പിന്നെന്തില്ല? വിശ്വാസവും ഇല്ല. അതായത് നമുക്ക് ഇഷ്ടം ഉണ്ടായിട്ടില്ല, നമ്മളോട് ആരെങ്കിലും പറഞ്ഞ് നിർബന്ധം കൊണ്ട് നമ്മൾ ചെയ്യാണെന്ന് വെക്കുക, അപ്പോഴാണ് വിശ്വാസം ഇല്ലാതെ ചെയ്യുന്നത്. അങ്ങനെയുള്ളത് എന്താണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായി ചില ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകൾ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യും. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങളാണെന്ന് കരുതാൻ വയ്യ. അതെന്താണ്? താമസങ്ങളായതുകൊണ്ട് തന്നെ ആസുര സ്വഭാവത്തെ വളർത്തുന്നു മാത്രമല്ല, അതൊരിക്കലും എന്തില്ല, നമ്മളെ മനുഷ്യവർഗത്തിന് അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവാനും പോകുന്നില്ല ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾ കൊണ്ട്. അതാണ് 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഇനി 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ തപസ് 3 ഗുണത്തിലുള്ള തപസ്സിനെ പറയുന്നതിന് മുമ്പ് തപസ് തന്നെ 3 തരമുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്.
അപ്പൊ ഫസ്റ്റ് ശാരീരിക തപസ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാച്ച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ ഇവരെ ആരാധിക്കുക അല്ലെങ്കിൽ ആദരിക്കുക. ദേഹശുദ്ധി ഉണ്ടാവുക. ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ ഏതിൽ വരും? ശാരീരിക തപസ്സിൽ വരുന്നതാ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ മാന്യരായിട്ടുള്ള വ്യക്തികളൊക്കെ ബഹുമാനിക്കുക അല്ലെങ്കിൽ ആദരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ദേഹശുദ്ധി വരുത്തുന്നത്, ലാളിത്യം, പിന്നെ ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ ഏതാണ്? ശാരീരികമായ തപസ്സിൽ വരുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. ദേഹശുദ്ധി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബാഹ്യമായിട്ടും ഉണ്ട്, ആന്തരികമായിട്ടുണ്ട് അല്ലെ? നാമജപം കൊണ്ടും അതുപോലെ തന്നെ പിന്നെ വേറെ എന്താ പറഞ്ഞത്? കുളി, നമ്മൾ സ്നാനം ചെയ്തുകൊണ്ട് വരുത്തുന്നത് ദേഹശുദ്ധി. അപ്പൊ ഇത്തരം തപസ് ശാരീരിക തപസ് എന്ന് പറയാം. അടുത്തത് വാക്മയ തപസ് എന്ന് പറഞ്ഞാലോ? അനുദ്വേഗകരം വാക്യം സത്യം പിയാഹിതം ചയത് സാധ്യായാഭ്യാസനം ചൈവ വാക്മയം തപ ഉച്യത്തെ. സത്യം പറയാ. അത് എന്താണ്? കേൾക്കുന്നവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കുക. കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്ത, അവർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാകാതിരിക്കുക. ഹിതകരമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം എല്ലാം എന്തിൽ വരും? വാക്മയ തപസ്സിൽ. അപ്പൊ വാക്മയ തപസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? നമ്മൾ എപ്പോഴും സത്യം പറയണം, ഒന്നാമത്. പിന്നെ ആ പറയുന്ന കാര്യം മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്നതായിരിക്കണം. പിന്നെ കേൾക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ചിന്തയുണ്ടാക്കുന്നതാകരുത്. പിന്നെ അത് ഹിതകരമായൊരു സംഭാഷണമായിരിക്കണം. പിന്നെ വേറെ എന്ത് പറയും? മന്ത്രാച്ചാരണം എന്തിൽ വരും? വാക്മയ തപസ്സിൽ വരും. അപ്പൊ നമ്മളിപ്പോ സത്യം പറയാന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും എന്ത് തന്നെ പറയണം എന്ന് പറഞ്ഞത്. അപ്പൊ സത്യം മാത്രം പറയുന്നതാണ് വാക്മയ തപസ് എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലില് ഇപ്പൊ ഒരു രോഗി പെട്ടെന്ന് മരിക്കേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുക. ആ രോഗിക്ക് ഒന്നും ചെയ്യാനില്ല. അപ്പൊ ആ രോഗിയെ ഇവിടെ ചികിത്സിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഡോക്ടർ പറയും വീട്ടിൽ കൊണ്ടുപോയിക്കൊള്ളാനായിട്ട് പറയും. കാരണം ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പൊ രോഗി ഡോക്ടറോട് ചോദിക്കുകയാണ്, എന്നെ ഡിസ്ചാർജ് ചെയ്യാണല്ലോ ഡോക്ടർ രോഗിയെ. അപ്പൊ ചോദിക്കാൻ എൻ്റെ അസുഖം മാറുമെന്ന് വെച്ചാൽ ഡോക്ടർ എന്ത് പറയും? അതിനൊന്നും ചെയ്യാനില്ല, ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോണതാണ് നല്ലത് എന്ന് പറയുന്നതാണ് അവിടെ സത്യം പറയണമെന്ന് ഉദ്ദേശിക്കുന്നത്. എന്താണ് അവിടെ വരുന്നത്? സത്യമല്ലേ പറയാൻ പാടുള്ളൂ വാക്മയ തപസ് എന്ന് പറയുമ്പോൾ. ഹിതകരമായ സത്യം പറയാം. അതായത് അവിടെ നമ്മൾ എന്ത് പറയും? ആ ഡോക്ടർ എന്ത് പറയണം? കുഴപ്പമൊന്നുമില്ല, നീ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറയും അല്ലേ? അപ്പൊ അതായത് നമ്മൾ അവിടെ എന്താ പറയുന്നത്? ആ വ്യക്തിയെ സംബന്ധിച്ച്, ആ രോഗിയെ സംബന്ധിച്ച് ആ രോഗിക്ക് എന്താ ഉണ്ടാവാൻ പാടില്ല? പ്രയാസം ഇല്ലാത്ത രീതിയിലാണ് നമ്മളവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പറയാൻ പാടില്ല. അതായത് സത്യം പറയാന്ന് പറഞ്ഞാൽ അവിടെ ഒരു എക്സംഷൻ വരുന്നത് എങ്ങനെയാണ്? ചില സത്യങ്ങൾ, അതായത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അപ്രിയ സത്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പറയാൻ പാടില്ല. ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ എന്തായി? അത് തമോ ഗുണത്തിൽ പോകും, അല്ലെങ്കിൽ സാത്വികത്തില്. ഇങ്ങനെ ചെയ്താൽ അത് സാത്വികാവും. ഇനി പക്ഷെ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ എന്തായിട്ട് മാറും? അത് തമോ ഗുണമായിട്ട് മാറും. വ്യത്യാസം മനസ്സിലായോ രണ്ടിന്റെയും? ഹരേ കൃഷ്ണ. മനസ്സിലായി. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവിനിഗ്രഹ ഭാവസംശുതിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ വരുന്നു. അപ്പൊ മാനസിക തപസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മളെപ്പോഴും സംതൃപ്തരായിരിക്കും, സൗമ്യരായിരിക്കും, മൗനം പാലിക്കുക. മൗനം പാലിക്കുക എന്ന് വെച്ചാൽ എപ്പോഴും മിണ്ടാതിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും? വാചാലനായിരിക്കും. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ മൗനം പാലിക്കുക. പിന്നെ ആത്മസംയമനം പാലിക്കുക, സ്വഭാവത്തില് ശുദ്ധി ഉണ്ടാകുക. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? മാനസിക തപസ്സില് വരുന്നതാണ്. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായിട്ടും മൗനിയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുക. അപ്പൊ ആത്മസംയമനം എന്ന് വെച്ചാൽ മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കുക. മൗനം എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞത്, നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധത്തിൽ നിന്നുകൊണ്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ മൗനം പാലിക്കുക. അപ്പൊ ഇതാണ് 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞത്. ഇനി 3 തരത്തിലുള്ള തപസ്സും
എങ്ങനെ ചെയ്യണം എന്നാ പറയുന്നത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരഹി അഫലാകാംക്ഷിഭിർയുക്തേ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചാൽ അത് സ്വാത്വികമാണെന്ന് പറയാം. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ് നമ്മൾ എങ്ങനെ ചെയ്യാം? ആധ്യാത്മിക വിശ്വാസത്തോടു കൂടി ചെയ്യാം. ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? അതൊക്കെ സ്വാത്വികമായിട്ടുള്ള തപസ്സാണ്. ഇനിയോ സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികം. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടി ചെയ്യുന്നത്, അഹങ്കാരം കൊണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്യുന്ന തപസ്സാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും. ആ ചെയ്യുന്നത് ക്ഷണികമായതുമായിരിക്കും, അനിശ്ചിതവുമായിരിക്കും. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സദാനാർത്ഥം വാതത്താമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ള. അപ്പൊ മൂഢബുദ്ധി മൂലം നമ്മൾ എന്ത് ചെയ്യുക? സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അന്യരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അതായത് ആസുരിക സ്വഭാവത്തിലുള്ള ഒരു ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാര് അനശ്വരത നേടാൻ വേണ്ടിയിട്ട്, ദേവന്മാരെ ഹിംസിക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന തപസ് ഒക്കെ എന്താണ്? അതൊക്കെ തമോ ഗുണത്തിലുള്ളതാണ്. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിന വ്രതങ്ങളിൽ ഏർപ്പെട്ട് ഇത്തരത്തിലുള്ള തപസ് അനുഷ്ഠിക്കുന്നവരാരാണ്? തമോ ഗുണ സ്വഭാവത്തില് ഉള്ളവരാണ്. അപ്പൊ 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ച്, ഇപ്പൊ നമ്മൾ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു, യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു, തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഇനി 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. ദാതാവ്യമിതി യദ്ദാനം ദീയതേനോപകാരിണേ ദേശേ കാലേച്ച പാത്രേച്ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണെന്ത്? സ്വാത്വികമായ ദാനം. അപ്പൊ സ്വാത്വികമായ ദാനം എങ്ങനെയാണ്? ഒന്ന് കർത്തവ്യ ബോധത്തോടെ ചെയ്യുന്നു, പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നു, ഉചിതമായ സ്ഥലത്ത് വെച്ച് ചെയ്യുന്നു, വേണ്ട കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനമാണെന്ത്? സ്വാത്വികമായ ദാനം. അപ്പൊ നമുക്കൊരു വ്യക്തി അർഹിക്കുന്ന വ്യക്തിയാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അപ്പോഴല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനാണ് നമ്മൾ ഈ പറഞ്ഞ ഈ തരത്തിലുള്ള ദാനം, ഇതൊക്കെ യജ്ഞവും തപസ്സൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഹരേ കൃഷ്ണ. ആത്മീയ ഉന്നതി കിട്ടാൻ വേണ്ടിട്ടല്ലേ? നമുക്ക് ആത്മീയമായിട്ട് ഉന്നതി കിട്ടാൻ വേണ്ടിട്ടല്ലേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാവും? നമ്മളിപ്പോ ഇതിൽ പറയുന്നുണ്ട് എന്താണ്? നമ്മൾ രാവിലെ ചെയ്യാ, പിന്നെ എന്താണ് ഇവിടെ പറഞ്ഞത്? പുണ്യസ്ഥലങ്ങളിൽ വെച്ച്, അതല്ലെങ്കിൽ അമ്പലത്തിൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ദാനത്തെ പറഞ്ഞത് വിശിഷ്ട ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനം പ്രശസ്തമാണെന്ന് പറഞ്ഞു. പുണ്യസ്ഥലങ്ങളിൽ വെച്ച് ചന്ദ്രഗ്രഹണ മുഹൂർത്തത്തില്, മാസാന്ത്യത്തില് വിശിഷ്ട ബ്രാഹ്മണന് കൊടുക്കുന്നൊക്കെ ശ്രേഷ്ഠമായ ദാനമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഈ പറഞ്ഞ എല്ലാ പ്രകാരം കൊണ്ട് നമ്മളിപ്പോ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒരു ഭിക്ഷയ്ക്ക് ഒരാൾ നിൽക്കുകയാണ്. അപ്പൊ അയാൾ പറയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറെ ദിവസമായി, എനിക്ക് വിശന്നിട്ട് പാടില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് എനിക്ക് പൈസ തരാൻ പറയുമ്പോൾ രാവിലെ തന്നെ നല്ല 1-ാം തീയതി ആയിട്ടുള്ളൊരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആ വ്യക്തിക്ക് എന്ത് ചെയ്യും? നമ്മൾ പൈസ എടുത്തു കൊടുക്കും. കാരണം നമ്മൾ അന്ന് ഫസ്റ്റ് ഒരാൾക്ക് ദാനം കൊടുത്തു. അപ്പൊ അത് ഏത് തരത്തിലുള്ള ദാനാണ്? നമ്മളെ കാഴ്ചയില് ഏത് ദാനാണത്? മതജോർക്ക പറയൊക്കെ കേൾക്കണില്ല. സാത്വിക ദാനാണ് അല്ലെ? എന്നിട്ട് അയാൾ എന്ത് ചെയ്തു? നേരെ കള്ള് ഷാപ്പിൽ പോയിട്ട് കള്ള് കുടിക്കാനായിട്ട് പോയി. അത് നമ്മള് അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോരുമ്പോ നമ്മൾ കാണാണ് അയാൾ കള്ള് കുടിച്ചിട്ട് വഴിയിലിരിക്കുന്നത് നമ്മൾ കാണാം. അപ്പൊ ആ ദാനം എന്തായി മാറി? താമസികമായിട്ട് മാറി. നമ്മൾ എന്തിനു വേണ്ടി ഇത് ചെയ്തത്? നമ്മൾ സാത്വികാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് ചെയ്തത്. പക്ഷെ അതിന് നമുക്ക് കിട്ടിയ ഫലം എന്താണ്? അവിടെ നേരെ ഓപ്പോസിറ്റ് ഫലം കിട്ടുന്നത് അല്ലെ നമുക്ക്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴേ മനസ്സിലാവും നമ്മൾ ചെയ്തത് തെറ്റാണ്. അപ്പൊ നമ്മള്
ശരിക്കും എന്ത് ചെയ്യണം? ദാനം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, വസ്ത്രം വേണ്ടവർക്ക് വസ്ത്രം കൊടുക്കുക, പൈസ കൊടുക്കാതിരിക്കുക. മെയിൻ ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? കാരണം അവർ ചെയ്യുന്നതിൻ്റെ കാരണം നമ്മൾ പ്രേരക കുറ്റം നമുക്കായി അതിൻ്റെ നമ്മളാണ് അവർക്കത് പ്രേരകമാവുന്നത്. നമ്മൾ ആ പൈസ കൊടുത്തുകൊണ്ടല്ലേ അവർക്കത് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിത് പറയാൻ സാധിക്കില്ല ഒരിക്കലും. അപ്പോൾ നമ്മൾ സ്വാത്വികമാണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്ത ദാനം എന്തായിട്ട് മാറും? തമോ ഗുണത്തിലുള്ള ദാനമായിട്ട് മാറും. അപ്പൊ അതിന്റെ ഫലം ആര് കൂടി അനുഭവിക്കേണ്ടി വരും? നമ്മൾ കൂടി അനുഭവിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ദാനങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നമ്മൾ നല്ലത്. അങ്ങനെ അപ്പൊ അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സാത്വികമാണെന്ന് പറഞ്ഞു. അടുത്തത് ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കൊടുക്കുന്ന ദാനം അത് വൈദിക സാഹിത്യത്തിൽ പറയുന്നുണ്ട്. കാരണം അവരെന്തിനാണ് ഉപയോഗിക്കുന്നത്? ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുക. അല്ലാതെ വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നില്ല. ആത്മീയോത്കൃഷ്ടം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പൊ ആത്മീയമായ ഉത്കൃഷ്ടം ഏതിന് മാനദണ്ഡമാണ്? അത് ദാനം കൊടുക്കാനുള്ള അർഹത എന്തുകൂടി നോക്കും? ആത്മീയമായ ഉത്കൃഷ്ടം കൂടി നോക്കും. അപ്പൊ ചിലരുടെ ഒരു സ്വഭാവമാണല്ലേ, നമ്മളിങ്ങനെ പോകുമ്പോൾ വഴിയിൽ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ വഴിയിൽ ഇരിക്കുന്നവർക്കൊക്കെ പൈസ കൊടുക്കുന്ന ചില സ്വഭാവമുണ്ട് ചിലവർക്ക്. അങ്ങനത്തെ ഒക്കെ അതൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ പവാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസം. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുക, പൂർണ്ണ സമ്മതമില്ലാതെ, അത് നമുക്ക് സ്വന്തമായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല, മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മൾ ദാനം കൊടുക്കുക, അതെന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രതീക്ഷിച്ചോ അതേപോലെ തന്നെ മനസ്സാടെയോ ചിലർ ദാനം ചെയ്യും. എന്നിട്ടോ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ എൻ്റെ ഇത്ര പൈസ വെറുതെ ഞാൻ ചെലവാക്കിയല്ലോ എന്ന് പറഞ്ഞ് പാശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്താണ്? രാജസിക സ്വഭാവത്തിലുള്ള ദാനമായിട്ട് പറയാം. അദേശകാല യഥാനം പാത്രാഭീശ്ചീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസം. ഇപ്പൊ 2 തരത്തിലുള്ള ദാനാണ് താമസം പറയുന്നത്. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, പിന്നെ അവിശുദ്ധമായ സ്ഥലത്ത് വെച്ച് കൊടുക്കുക, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുക. അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുന്നു, അവിശുദ്ധമായ സ്ഥലത്ത് വെച്ച് കൊടുക്കുന്നു, അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുക. അത്തരത്തിലുള്ള ദാനം താമസിക ദാനമായിട്ട് നമ്മൾ കൂട്ടും. ഇത് കൂടാതെ അടുത്തത് പറയണത് എന്താണ്? രണ്ടാമത്തെ കാര്യം പറയണത് ആദരം കൂടാതെ, ബഹുമാനമില്ലാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന, അതായത് നമ്മൾ ദാനം കൊടുക്കേണ്ടത് ആർക്കാണ്? ശരിക്കും നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നത് ആർക്ക് കൊടുക്കണം എന്നാ പറയുന്ന ദാനം? അർഹതയുള്ളവർക്ക്. അർഹതയുള്ളവരെന്ന് പറഞ്ഞാൽ ആരാണ് ഉദ്ദേശിക്കുന്നത്? നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്നില്ല പേരെടുത്ത്. ആർക്ക്? എനിക്ക് ഇത്തിരി സൗണ്ട് പ്രശ്നമാണ് ഇവിടെ, ഞാൻ പറഞ്ഞില്ലേ. അതായത് നമ്മുടെ വൈഷ്ണവർക്ക് അല്ലെങ്കിൽ സന്യാസിമാർ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാർക്ക് അല്ലെ, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദാനം കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കേണ്ട ദാനം അവരെ നമ്മൾ ആദരിക്കാതെ, അതാണ് പറഞ്ഞത്, ആദരം കൂടാതെ നമ്മൾ ഈ ദാനം കൊടുക്കേണ്ടവരെ ആദരിക്കാതെ അല്ലെങ്കിൽ അവരെ അവജ്ഞയോടെ അവർക്ക് നൽകുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഒരു ബ്രാഹ്മണന് നമ്മൾ ഇങ്ങനെ പൈസ എറിഞ്ഞിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവരൊരു റെസ്പെക്ട് ചെയ്യാതെ നമ്മൾ ദാനം കൊടുക്കുക, അതൊക്കെ എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. ശരിക്കും നമ്മൾ ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്താൽ അത് സാത്വികമായിട്ടാണ് വരേണ്ടത്. പക്ഷെ നമ്മൾ അവരെ ബഹുമാനിക്കാതെയാണ് അവർക്ക് ദാനം കൊടുക്കണമെങ്കിലോ അതും എന്താണ്? താമസികമാണ്. അപ്പൊ താമസിക ദാനത്തിൽ 2 എണ്ണം വരും. ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്നതും, രണ്ടാമത്തത് അർഹതയുള്ളവർക്ക് ആദരമില്ലാതെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനത്തിൽ വരും. അപ്പൊ 2 തരത്തില് അർഹതയുള്ളവരെ നമ്മൾ ആദരിക്കാതെ കൊടുക്കുന്നതും അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്ന ദാനം, രണ്ടും താമസികത്തിൽ വരുന്നതാണ്. ലഹരി പാനത്തിനോ ചൂത് കളിക്കോ വേണ്ടിയോ ദാനം തമോ ഗുണമാണ്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് ലഹരി പാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചൂത് കളിക്കൊക്കെ വേണ്ടിയിട്ട് ദാനം കൊടുത്ത അതെന്താണ്? തമോ ഗുണത്തിലുള്ള ദാനമാണ്. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരിപ്പിക്കുന്നതാണത്. ദാനാർഹരായ ഒരാൾക്ക് അശ്രദ്ധമായ അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ താമസികമായിട്ടുള്ളതാണെന്ന് പറയും. ഈ 2 തരത്തിലുള്ള ദാനം താമസികമാണ്.
ഇനി ഉപസംഹാരം ഓ തത്സ. അപ്പൊ ഇത് നമുക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് രക്ഷ തേടാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇനി അടുത്തതിൽ പറഞ്ഞു തരുന്നത്. ഓം തത്സാദിതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രീവിധാ സ്മൃതഃ ബ്രഹ്മണസ്തേന വേദാംശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്നത്. പ്രതീകാത്മകമായി ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്നത്. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിന് തുല്യം. തത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ളത്. അതും ആര് തന്നെയാണ് അതീന്ദ്രിയമായിട്ടുള്ളത്? അതും ഭഗവാൻ തന്നെയാണ്. സത്ത് എന്ന് പറഞ്ഞാലോ ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞത് ആരാണ്? അത് ഭഗവാൻ തന്നെയാണ്. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നു. ഭഗവാന് വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ ഭഗവാനെ തന്നെയാണ് എന്ത് ഉദ്ദേശിക്കുന്നത്? ഓം തത്സത്ത് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, നമ്മൾ ദാനം ചെയ്യുമ്പോഴും യജ്ഞം ചെയ്യുമ്പോഴും തപസ് ചെയ്യുമ്പോഴും ഓം തത്സത്ത് എന്നൊരു വിട്ടുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പോൾ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലോ നമ്മൾ അറിയാതെ നമ്മളിൽ പറ്റുന്ന ഇത്തരത്തിലുള്ള തെറ്റുകൾ ഭഗവാന് സമർപ്പിക്കുന്നത് കൂടി ഇല്ലാതാകും. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ, ദാനം കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ വ്യക്തി അത് ഉപയോഗിച്ചത് വേറെ രീതിയിലാണ്. അപ്പൊ അത്തരത്തിലുള്ള ദാനം നമ്മൾ കൊടുക്കുമ്പോഴും ഓം തത്സത്ത് എന്നൊരു വിട്ടുകൊണ്ട് കൊടുത്താൽ എന്തായി? നമ്മൾ അറിയാതെ നമുക്ക് പറ്റുന്ന അത്തരത്തിലുള്ള തെറ്റുകള് ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവാന് സമർപ്പിക്കുന്നതോടെ അതിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഓം തത്സത്ത് എന്നൊരു വിട്ടുകൊണ്ട് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് കർമ്മവും ഓം തത്സത്, അതായത് പരമപുരുഷന് വേണ്ടി ആവണം ചെയ്യേണ്ടതെന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. യജ്ഞം, ദാനം, തപസ് എന്നിവ 3 വാക്കുകളോട് അനുഷ്ഠിക്കുന്നയാൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ സ്വഭാവനമായ ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ നമ്മുടെ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് സ്വഭാവനമാണ്, നമ്മുടെ ഭവനമാണ്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കുക? നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ എപ്പോഴും പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ, നമ്മൾ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകേണ്ടവരാണെന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം അവിടെ നിന്ന് വന്നവരാണ് നമ്മൾ തിരിച്ചങ്ങോട്ട് പോകണം എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. തസ്മാദോ മിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ യജ്ഞവും ദാപവും തപസ്സും എല്ലാം അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യണം? ഭഗവാനെ, പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് എപ്പോഴും എന്ത് വേണം? ഈ വാക്കുകൊണ്ട്, ഓം എന്ന വാക്കുകൊണ്ട് കൂടിയാണ് എല്ലാതും ആരംഭിക്കേണ്ടത്. ഓം തത്സത്ത് എന്ന് പറഞ്ഞിട്ടായിരിക്കണം ആരംഭിക്കേണ്ടത്. ഓം തത് വിഷ്ണു പരമം പദം, ഋഗ്വേദത്തിൽ പറയുന്നത്. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എന്താണ്? പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നതാണ്. താദിത്യാനപി സന്തായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യാൻ. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ, യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണം? തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം. തത്ത് എന്ന് വെച്ചാൽ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. അങ്ങനെ ഉച്ചരിച്ചു കൊണ്ട്, ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം നമ്മളെല്ലാം ചെയ്യാനായിട്ട്. അത് നമ്മൾ എന്ത് സാധിക്കും? നമുക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. സദ്ഭാവേ സാധുഭാവേ ച സാധിത്യോ തത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സദിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയുന്നു. അപ്പൊ സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നിരപേക്ഷ തത്വം. സത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അതീന്ദ്രിയമായിട്ടുള്ള സത്ത്, ശാശ്വതമായിട്ടുള്ളത്, അതായത് എന്ന് നിലനിൽക്കുന്നത് സത്ത്. അപ്പോൾ ഇവിടെ സത്ത് എന്ന് പറയുന്നത് സത്ത് എന്ന് സൂചിപ്പിക്കുന്നു. ആ വിധത്തിൽ യജ്ഞം അനുഷ്ഠിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ
എന്തിനു വേണ്ടി ചെയ്യുന്നത്? ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഭഗവത് പ്രസാദത്തിന് വേണ്ടി. സദ്ഭാവേ സാധുഭാവേ, ഈ 2 വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവകമായ കർമ്മം സാത്വികവും. അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ള വ്യക്തി ആരാണ്? സാധുവാണ്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യുന്ന ഏതു പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നതിലൂടെ തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടും. അപ്പൊ എല്ലാ കർമ്മങ്ങളുടെയും പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഓം തത്സത് എന്ന് പറഞ്ഞ് ഉരുവിടുമ്പോഴാണ് അതിനെല്ലാം പരിപൂർണത കിട്ടുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസാദിത്യുച്യതേ പാർത്ഥ നച്ചാ തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോൾ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യപ്പെടുന്നത് എന്തായാലും, അത് യജ്ഞമായാലും ദാനായാലും തപസ്സായാലും ഇതൊക്കെ എന്താണ്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്താണ്? യാതൊരു പ്രയോജനം ഇല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണ് എന്ത്? സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് എത്തുവാനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ക്രമേണ ഉത്കൃഷ്ടം പ്രാപിച്ച ഒരു പ്രക്രിയയിൽ കൂടി ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിലെത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമമെന്ന് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്താണ്? നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് എത്തുന്ന ഭക്തിമാർഗം. ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് നേരിട്ട് ഭഗവാനിലേക്ക് എത്തുന്ന കൃഷ്ണാവബോധമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. അപ്പൊ നമ്മുടെ 17ാമത്തെ അധ്യായം ഒന്നില് ഫസ്റ്റ് അർജുനൻ ചോദിക്കുന്നത് എന്താണ്? ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാത്തവർക്ക്, അവരുടെ ആരാധിക്കാത്തവരുടെ സ്ഥിതി എന്താണ്? അതൊന്നും അനുസരിക്കാത്തവരുടെ സ്ഥിതി എന്താണ്? അവര് ഈ 3 ഗുണത്തിൽ ഏതിൽ വരുന്നതാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് എന്താണ്? ഓരോരുത്തർക്കും അവരുടെ ഓരോ സ്വഭാവത്തിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവിക്കുന്നത്. സാത്വികവും രാജസികവും താമസികവും അങ്ങനെ 3ആയിട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സാത്വികമായിട്ടുള്ള സ്വഭാവം എങ്ങനെയാണെന്നും ഓരോരുത്തരുടെ അത് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ വിശ്വാസം. അത് 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത് എന്ന് പറയുന്നു. അടുത്തതിൽ സാത്വികന്മാരായിട്ടുള്ളവർ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവത്തിലുള്ളവർ രാക്ഷസന്മാരെ ആരാധിക്കുന്നു. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചികളെ ആരാധിക്കുന്നതായിട്ട് പറഞ്ഞു അല്ലെ. പിന്നെ ശാസ്ത്രവിരുദ്ധമായിട്ട് കഠിന തപസ് ചെയ്യുന്നവരാരാണ്? അസുര സ്വഭാവത്തിലുള്ളവരാണെന്ന് പറഞ്ഞു. അവര് എങ്ങനെയാണ്? അവര് നമ്മളെ ശരീരത്തെ തന്നെ നശിപ്പിക്കുന്നവർ, അതായത് സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നവരാണെന്ന് പറഞ്ഞു. രാജസിക ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നവരാണ് അവരെന്ന് പറഞ്ഞു. അവരെന്താ ചെയ്യണത്? ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് തപസ് അനുഷ്ഠിക്കുന്നവരാണ് ആര്? അസുര സ്വഭാവത്തിലുള്ളവരെന്ന് പറഞ്ഞു. പിന്നെ ഭക്ഷണ വിഷയത്തിലും മനുഷ്യർക്ക് എന്തുണ്ട്? വ്യത്യാസങ്ങളുണ്ടാവും ഈ 3 ഗുണങ്ങൾക്കനുസരിച്ച്. അതുപോലെ തന്നെ യജ്ഞവും ദാനവും തപസ്സും അതിലും ആ വ്യത്യാസം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അതിൽ സാത്വികരുടെ കുറിച്ച് പറഞ്ഞു. സാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ആയുസ് നൽകുന്നതും ആരോഗ്യം നൽകുന്നതും ശക്തിയും സന്തോഷം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വികർ ഇഷ്ടപ്പെടുന്നത്. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ കയ്പ്, പുളിപ്പ്, ഉപ്പ്, എരിവ് അതൊക്കെ ഉള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് അവരിഷ്ടപ്പെടുന്നത്. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ പഴകിയ ഭക്ഷണം, അല്ലെങ്കിൽ രുചി നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, അത്തരത്തിലുള്ള ഭക്ഷണമാണ് താമസ സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നതെന്ന് കണ്ടു അല്ലെ. അത് കഴിഞ്ഞിട്ട് 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് നമ്മൾ പിന്നെ പറഞ്ഞത്. 3 ഗുണത്തിലുള്ള യജ്ഞം എന്താണ് പറഞ്ഞത്? ഒന്ന് ഫലം ഉദ്ദേശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം. പിന്നെ നമ്മൾ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ട് ലക്ഷ്യമാക്കിയിട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള യജ്ഞം. പിന്നെന്താണ് പറഞ്ഞത്? വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പിന്നെ വന്നിട്ട് പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, ഇതൊന്നും അല്ലെങ്കിൽ വിശ്വാസവും ഇല്ല, അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞമാണെന്ത്?
താമസികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞു. ഇനി 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറയാണ്. ഫസ്റ്റ് ശാരീരിക 3 തപസ് തന്നെ 3 തരമുണ്ട്. ശാരീരിക തപസ്, വാക്മയ തപസ്, മാനസിക തപസ് അല്ലെ. അപ്പൊ ശാരീരിക തപസ് വെച്ചാൽ എന്താണ്? എല്ലാവരെയും ആരാധിക്കുക, ദേവന്മാരെ, ഗുരുക്കന്മാരെ, ഭഗവാനെ, അങ്ങനെയുള്ളവരൊക്കെ ആരാധിക്കുന്നത്, ആദരിക്കുന്നതാണ് എന്ത്? ശാരീരിക തപസ്. ശുചിത്വം, ലാളിത്യം, ബ്രഹ്മചരി, ഇതൊക്കെ ഇതൊക്കെ എന്തിൽ വരും? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. വാക്മയ തപസ് എന്ന് പറഞ്ഞാല് സത്യം പറയാ, ഹിതകരമായിരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിലുള്ള സംസാരം, വേദപഠനം, ജപം, ഇതൊക്കെ എന്തിൽ വരും? വാക്മയ തപസ്സിൽ വരും. മാനസിക തപസ് എന്ന് പറഞ്ഞാല് മനഃശാന്തി, സൗമ്യത, മൗനം, ആത്മനിയന്ത്രണം, ഹൃദയശുദ്ധിയൊക്കെ ഇതിൽ വരും? മാനസിക തപസ്സിൽ വരും. അപ്പൊ ഈ 3 തരത്തിലുള്ള തപസ്സും നമ്മൾ ശ്രദ്ധയോടുകൂടി ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നതാണെങ്കിൽ അതെന്താണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ ചെയ്യുകയാണെങ്കിൽ സാത്വികമാണ്. അതല്ല നമ്മളെ പ്രശസ്തിക്കും ബഹുമാനം കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ അഹങ്കാരത്തിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് രാജസികമാണ്. സ്വയം പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സാണെങ്കിലോ അത് താമസികമാണെന്ന് പറഞ്ഞു. അതുണ്ടാക്കുന്നത് അജ്ഞാനം കൊണ്ടായിരിക്കും. അത്തരത്തില് ആണെന്ന് പറഞ്ഞു. ഇനി 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഫസ്റ്റത്തെ പറഞ്ഞെന്താണ്? കർത്തവ്യ ബോധത്തോടെ, പ്രതിഫലം ആഗ്രഹിക്കാതെ, ഉചിതമായ സ്ഥലത്ത്, വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സാത്വികം. പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികമായിട്ടുള്ളത്. പിന്നെ 3-ാമത്തെ തരത്തില് ഉചിതമല്ലാത്ത കാലത്ത്, അവിശുദ്ധമായ സ്ഥലത്ത്, അവജ്ഞയോടെ നൽകുന്ന ദാനം താമസിക. അവിടെ 2 തരത്തിൽ പറഞ്ഞു. ഒന്ന്, അർഹതയുള്ള വ്യക്തിക്ക് നമ്മൾ ആദരവില്ലാതെ കൊടുക്കുന്നതും അർഹതയില്ലാത്ത വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നു. 2 തരത്തിലുള്ള ദാനം എന്താണ്? താമസികമാണെന്ന് നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത് നമ്മൾ ഈ പരമസത്യത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് വേണം? ഓം തത്സത്ത് എന്ന് ഉരുവിട്ട് വേണ്ടിയിട്ടാണ് ചെയ്യുക. അതായത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ അറിയാതെ പോലും നമ്മളിൽ എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അതില്ലാതാകാണ് ചെയ്യുന്നത്. അപ്പോൾ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്ന എല്ലാ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എങ്ങനെ ചെയ്യണം? ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം പറയാം. കാരണം ഓം തത്സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓം എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ നാമത്തിന് തുല്യം. ഭഗവാനും നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഓം തത്ത് എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞത്? അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള. അപ്പൊ ഇതെന്താണത്? ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ തത്ത് എന്ന് ഉച്ചരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? എല്ലാ തരത്തിലുള്ള പ്രവർത്തികളും ചെയ്യാൻ. അത് നമ്മുടെ മോക്ഷം ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെല്ലാം. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണത്? സത്യം അല്ലെങ്കിൽ ശുഭം, ശ്രേഷ്ഠം, ഇതിനെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ശാശ്വതമായിട്ടുള്ളത്. ഇതൊക്കെ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണിത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാതും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ചെയ്യാനായിട്ടെന്ന് നമുക്ക് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മളിങ്ങനെ ശ്രദ്ധയില്ലാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്ന എല്ലാതും, ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും എല്ലാം എന്താണ്? അത് ക്ഷണികമാണ്. അത് നമുക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അതുകൊണ്ട് എന്തുണ്ടാവില്ല? യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് എന്താണ്? ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം നമുക്കവിടെ കിട്ടാൻ പോകുന്നില്ല എന്നാണ് ലാസ്റ്റ് ശ്ലോകത്തിൽ